വെൽക്കം ബാക്ക് ടു ജിനോസ് ടെക് വ്ളോഗ്സ്. സോ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത് ജീപ്പിൻ്റെ കോമ്പസ് ആണ്. ഈ ഒരു വണ്ടിയുടെ വേരിയൻ്റ് എന്ന് പറയുന്നത് മോഡൽ എസ് ആണ്. ഇതൊരു 4x4 വാഹനമാണ്, മാത്രമല്ല ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ്. ഈ ഒരു വാഹനത്തിൽ ടോർക്ക് കൺവെർട്ടറാണ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. ഈ ഒരു വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിട്ടുള്ളത് കുന്നംകുളത്തിനടുത്തെ പാറമ്പാടത്തുള്ള മോട്ടോ കണക്റ്റാണ്. മോട്ടോ കണക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു മൾട്ടി ബ്രാൻഡ് ഷോറൂമാണ്. ഏകദേശം 11 കാർ ബ്രാൻഡുകൾ ഒരു കുടക്കയിൽ എന്ന് വേണമെങ്കിൽ പറയാം. സോ അവർക്ക് ജീപ്പ്, BMW, BYD, MG, സിറ്റോയൻ മുതലായിട്ടുള്ള 11 ബ്രാൻഡുകളുമായിട്ടാണ് കണക്ഷൻ വരുന്നത്. സോ നിങ്ങൾക്ക് ഈ ബ്രാൻഡുകളിലെ അല്ലെങ്കിൽ മറ്റ് ബ്രാൻഡുകളിലെ കാറുകളാണെങ്കിൽ പോലും അവിടെ എൻക്വയറി ചെയ്തിട്ട് ആ ഒരു സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് വണ്ടി എടുക്കാവുന്നതാണ്. സോ ആ ഒരു ഷോറൂമിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാർ ബ്രാൻഡുകളിലെ എല്ലാ വേരിയൻറ്റും എല്ലാ മോഡൽസും കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് വണ്ടി പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാർ എടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ അവരെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ജീപ്പ് കോമ്പസിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. സോ നമ്മുടെ നിന്നുള്ളത് ഒരു ജീപ്പ് കോമ്പസിൻ്റെ ഒരു ബ്ലാക്ക് വേർഷനാണ്. സോ മോഡൽ എസ് എന്നാണ് ഈ ഒരു വേരിയൻറ്റിനെ വിളിക്കുന്നത്. സോ ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു ലുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഓൾറെഡി നമ്മുടെ ജീപ്പ് ബ്രാൻഡിൻ്റെ ഒരു യൂണിക് ഡിസൈൻ ആയിട്ടുള്ള 7 ഗ്രിൽസാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഈ ഒരു 7 ഗ്രിൽസ് 7 കോണ്ടിനെൻസിനെ അതുപോലെ തന്നെ 7 സീസൺസിനെയൊക്കെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നതെന്ന് പലപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പാർക്കിംഗ് ക്യാമറ നമുക്കിവിടെ ഫ്രണ്ട് ക്യാമറ ഈ ഒരു സെൻട്രലുള്ള ആ ഒരു ഗ്രില്ലിൻ്റെ അവിടെയായിട്ട് വന്നിട്ടുണ്ട്. ജീപ്പിൻ്റെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്, ഒരു ഗ്രേ കളറിലാണ് വന്നിരിക്കുന്നത്. ബോണറ്റ് അത്യാവശ്യം ഹൈറ്റുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് അത്യാവശ്യം ത്രോ ഉള്ള ലൈറ്റാണ്. അതുപോലെ തന്നെ DRLs വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സിന് പകരം നമുക്ക് 360 ക്യാമറ ഓപ്ഷൻസ് നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയുള്ള ബമ്പർ ലിപ്പ് ആണെങ്കിലൊക്കെ തന്നെ വണ്ടിക്ക് കാണാൻ ഒരു ബീഗർ ലുക്കായിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഇന്ത്യക്കാരനെ ഈ ഒരു സെഗ്മെൻറ്റിലെ വണ്ടികൾ വാങ്ങാനായിട്ട് പ്രേരിപ്പിച്ച ഒരു മോഡൽ ജീപ്പിൻ്റെ കോമ്പസ് ആണെന്ന് പറയേണ്ടി വരും. സോ ജീപ്പ് ബ്രാൻഡിൻ്റെ കോമ്പാക്ട് എസ് യു വി ആയിട്ടുള്ള ഈ ഒരു കോമ്പസ് ഒരു 4x4 വാഹനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് 18-inch അലോയ് വീൽസാണ് വരുന്നത്. അലോയ് വീൽസ് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടുള്ള രീതിയായിട്ട് എനിക്ക് തോന്നി. സാധാരണ കാറുകളിൽ ഇപ്പോൾ കാണുന്ന ഒരു ഡിസൈനായിട്ട് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നി. ഡിസ്ക് ബ്രേക്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സൈഡിൽ നിന്നുള്ള ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കോമ്പസിൻ്റെ ഒരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഇവിടെ ചെറിയൊരു ഫൈബർ പാർട്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്, വീൽ ബേസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു സ്മാർട്ട് ലോക്കിൻ്റെ ഒരു ചെറിയ ബട്ടണും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. മിറർ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു മിററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓവറോൾ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു റൂഫ് റെയിൽ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റൂഫ് റെയിൽ വന്നുകൊണ്ടിട്ട് വണ്ടിക്ക് മൊത്തത്തിൽ കുറച്ച് ഹൈറ്റ് കൂടിയതായിട്ടുള്ള പോലത്തെ ഒരു ഫീലിംഗ്സ് ആണ് നമുക്കിവിടെ വരുന്നത്. ജീപ്പ് കോമ്പസിൻ്റെ റിയർ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റിയർ സൈഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ വളരെ പക്കയായിട്ടുണ്ട്. അവിടെ നിന്നുള്ള ചെറിയൊരു എക്സ്റ്റൻഷൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡീഫോഗർ കോയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു റിയർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിനാണ് നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത്. റിയർ വൈപ്പർ ഈ ഒരു മോഡലിൽ വരുന്നുണ്ട്. ജീപ്പിൻ്റെ ലോഗോ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോഡൽ എസിൻ്റെ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. 4x4 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. റിയർ പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള രീതിയിലാണ് ഇവിടെ നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്നത്. സോ ഓവറോൾ ബാക്കിൽ നിന്നുള്ള വ്യൂ ഈ സെഗ്മെൻറ്റിൽ വെച്ച് നല്ലൊരു കിടിലൻ വണ്ടിയാണ് തന്നെ ജീപ്പ് കോമ്പസിനെ പറയേണ്ടി വരും. അങ്ങനെ ഗൈസ്, നമ്മൾ ജീപ്പ് കോമ്പസിൻ്റെ മോഡൽ എസിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. ടോട്ടൽ ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡാർക്ക് തീമിലാണ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിലും ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും കൂടുതൽ ഒരു ഡാർക്ക് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സിനെ പറ്റി പറയാം. ഈ വണ്ടിയുടെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഡോർ ഹാൻഡിലൊക്കെ കൊടുത്തിരിക്കുന്നത് ഒരു അലുമിനിയം ഫിനിഷിലാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇനി നമ്മുടെ വണ്ടി ഒന്നോ രണ്ടോ ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയാണെങ്കിൽ ഓരോരുത്തരുടെയും സീറ്റിംഗ് പൊസിഷൻസ് ഈ ഒരു മെമ്മറിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത. റൈറ്റ് സൈഡിലെ ഡോർ പാനൽസ് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ കൺട്രോൾസ് വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് സെൻട്രൽ ലോക്ക് ഓൺ ആൻഡ് ഓഫിൻ്റെ ഒരു ബട്ടൺ വരുന്നുണ്ട്. ഈ ഒരു സംഭവം ലെഫ്റ്റ് സൈഡിലെ ഡോറിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ മിറർ കൺട്രോൾസ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും മിററുകൾ നമുക്ക് ഇവിടെ വെച്ച് തന്നെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇനി റൈറ്റ് സൈഡിലെ സ്റ്റിയറിങ്ങിൻ്റെ താഴെയായിട്ട് ലൈറ്റ് കൺട്രോൾസ് വരുന്നൊരു ചെറിയൊരു കൺസോളോട് കൊടുത്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ എല്ലാവിധ കൺട്രോളോട് കൊടുക്കാൻ പറ്റും. ലൈറ്റിലെ ഓട്ടോമാറ്റിക് കൺട്രോളും വരുന്നുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ AC വെൻസ് കാണാൻ സാധിക്കും. AC വെൻസ് ഒരു ഹിഡൻ ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. AC
എസ്യുവിൻ്റെ താഴെയായിട്ടൊരു പ്രീമിയം ഫീൽ കിട്ടാനായിട്ടൊരു അലുമിനിയം ഫിനിഷിലൊരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊക്കെ ലെതർ ഫിനിഷുള്ള മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടോപ്പ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്, നല്ല ടെക്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സബ് വൂഫർ അവൈലബിൾ ആണ്. അപ്പോൾ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കിഡ്ലൻ മ്യൂസിക് സിസ്റ്റം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഈ സെഗ്മെന്റിലുള്ള കാറുകൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ചെറുതാണ്, കുറച്ചുകൂടി ഡെപ്ത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല വേണ്ട ഡീറ്റെയിൽസൊക്കെ ഇതിൽ കാണുന്നുണ്ട്. നമുക്ക് സ്പീഡോ മീറ്റർ ആണെങ്കിലും അതുപോലെ തന്നെ ആർ പി എം മീറ്റർ ആണെങ്കിലും ഒക്കെ ഇവിടെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പ് സെറ്റിംഗ്സുകൾ ഒരുപാടെണ്ണുണ്ട്. ഇനിയിപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വൈപ്പർ കൺട്രോൾസിൻ്റെ ഒരു നോബ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ലൈറ്റ് കൺട്രോൾസിൻ്റെ ഒരു നോബും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ നല്ല ഫംഗ്ഷനിലായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു ലെതർ ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ജീപ്പിൻ്റെ ഒരു ലോഗോ വരുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് ആ ഒരു എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിംഗ് ഉണ്ട്. താഴെ ഇനി ഫ്ലാറ്റ് ബോട്ടം കട്ടല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി റൈറ്റ് സൈഡിൽ നമുക്ക് ക്രൂസ് കൺട്രോളിൻ്റെ സെറ്റിംഗ്സ് ഒക്കെയാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആ ഒരു മീഡിയോ കൺട്രോൾ, ഫോൺ എടുക്കാനുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്റ്റിയറിംഗിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെയായിട്ട് നമുക്ക് കുറച്ച് സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്വിച്ചസ് നമുക്ക് ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിലും ഈ സെയിം പാറ്റേണിലുള്ള കുറച്ച് സ്വിച്ചസ് റൈറ്റ് സൈഡിലെ ആ ഒരു സ്റ്റിയറിംഗിൻ്റെ താഴ്ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അത് സാധാരണ കാണാത്ത രീതിയിലുള്ളൊരു സെറ്റിങ്സാണ്. സോ നമുക്ക് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫിംഗർ താഴെ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ഒരു സെറ്റിങ്സുകൾ ഈസിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് ഈ സെൻറ്റർ പോർഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാൻഡ് റെസ്റ്റിന് താഴെയായിട്ട് നമുക്ക് ചെറിയൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്ര വലിയൊരു സ്പേസ് ഒന്നും അല്ലെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ വെക്കാവുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ആൻഡ് കീ ഹോൾഡർ ഉണ്ട്. ഇനി ഇവിടുത്തെ സ്വിച്ചസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ഓഫ് റോഡിന് വേണ്ടിയിട്ട് 4x4 എനേബിൾ ചെയ്യാനായിട്ട് 4W ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ കാണാൻ സാധിക്കും. കുറച്ചും കൂടി ഹെവിയർ ആയിട്ടുള്ള 4x4 അപ്ലിക്കേഷൻസ് ഒക്കെയാണ് വരുന്നത്. കുറച്ചുകൂടി നല്ല രീതിയിലുള്ള മഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയിട്ടുള്ള 4WD ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ കാണുന്നുണ്ട്. ഇപ്പുറത്ത് നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റൻ്റ് ഒരു സ്വിച്ച് ഉണ്ട്. ഇവിടെ നമുക്ക് കുത്തനുള്ള ഇറക്കങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ ഒരു അസിസ്റ്റ് കിട്ടാനായിട്ടുള്ളൊരു ബട്ടൺ കൂടി ഇവിടെയുണ്ട്. ഇതൊക്കെയാണ് ഈ താഴെ ഏറ്റവും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന 4 ബട്ടൺസിൽ വന്നിട്ടുള്ള 4 സ്വിച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നമുക്ക് ഗിയർ ലിവർ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പിടിക്കാനും കാര്യങ്ങളൊക്കെ കംഫർട്ടബിൾ ആണ്. നമുക്കൊരു പ്രീമിയം ഫീൽ തന്നെ കൊടുത്തിരിക്കുന്ന ടോപ്പ് സൈഡിൽ ചെറിയൊരു സിൽവർ കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് PRND എന്ന് പറഞ്ഞിട്ടുള്ള ഡിഫറൻറ്റ് റൈഡ് കണ്ടീഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിഫറൻറ്റ് ട്രാക്ഷൻ കൺട്രോൾസ് ഉണ്ട്. അതിൽ നമുക്ക് സാൻഡ് ഓർ മഡ് അല്ലെങ്കിൽ സ്നോ അല്ലെങ്കിൽ ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള 3 മോഡുകളാണ് വരുന്നത്. നമുക്ക് എപ്പോഴും ഓട്ടോയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ രീതിയിലും നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആയിക്കോളും. ഇവിടെ മുകളിലായിട്ട് നമുക്ക് ഇവിടെ ഒരു പാർക്കിംഗ് സ്വിച്ച് കാണുന്നുണ്ട്. സോ ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ അപ്ലിക്കേഷനാണ്. ഇവിടെ നമുക്കൊരു ചാർജിംഗ് സ്ലോട്ട് ഉണ്ട്. ഇതിന് താഴെ നമുക്ക് വയർലെസ് ചാർജിംഗ് ഒക്കെ ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ 2 നോബുകളാണുള്ളത്. ഒരേപോലുള്ള 2 നോബുകൾ 2 സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് റേഡിയോ കൺട്രോളിന് വേണ്ടിയിട്ടുള്ള സെറ്റിംഗ്സ് ഒക്കെയാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. അതുപോലെ മ്യൂസിക് സിസ്റ്റം ആയിട്ടുള്ള പല സെറ്റിംഗ്സ് വരുന്നുണ്ട്. സ്ക്രീൻ ഓഫിൻ്റെ ഒരു ബട്ടൺ അതിൻ്റെ താഴെയുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ താഴെയായിട്ട് നമുക്ക് ഹിഡൻ ആയിട്ടുള്ള ഒരു AC വെൻസ് കൊടുത്തിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള 2 നോബ്സുകൾ നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. അതൊക്കെ വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫംഗ്ഷനിലായിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ അതുപോലെ ഒരു നാവിഗേഷൻ, അതുപോലെ മ്യൂസിക്, അതുപോലെ തന്നെ കോൾ ഓപ്ഷൻസ് ഒക്കെയാണ് നമുക്ക് ഫ്രണ്ട് സ്ക്രീനിലാണ്. അപ്പുറത്തെ സ്ക്രീനിൽ നമുക്ക് മ്യൂസിക് ഡെഡിക്കേറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. തൊട്ടടുത്ത സീറ്റിൽ നമുക്ക് AC അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സീറ്റ് വെന്റിലേഷൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഡിജിറ്റലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ നമ്മുടെ സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു സീറ്റ് വെന്റിലേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കും. തൊട്ടടുത്ത് നമുക്ക് നാവിഗേഷൻ ഉണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു കോൾ ഓപ്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിൽസിൻ്റെ ചെറിയ 2 ഓപ്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിലാണ് നമ്മുടെ 360° സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. പല രീതിയിലുള്ള വ്യൂസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിസിബിൾ ആയിട്ടുള്ള ഒരു 360° ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഇവിടെ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേയുടെ ഒക്കെ ഒരു സെറ്റിംഗ്സുകളും കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലുള്ള കാര്യങ്ങൾ. ഇനി ഈ ഒരു ബട്ടൺ നോക്കി കഴിഞ്ഞാൽ ഇത് നമ്മുടെ കോ പാസഞ്ചറിൻ്റെ എയർ ബാഗ് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിടാം. നമ്മൾ സോളോ റൈഡൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കത് ഓഫ് ചെയ്തിടാം. പക്ഷേ അത് സൂക്ഷിച്ച് ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു ബട്ടണാണ്. ഇനി നമുക്ക് സെൻട്രലി ഹസാർഡ് സ്വിച്ച് കാണുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ആ ഒരു പാർക്ക് അസിസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചില ബട്ടൺസ് ഒക്കെ കാണുന്നുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ട്രാക്ഷൻ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രാഫിക് ബ്ലോക്കിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓഫ് ആവാനായിട്ടുള്ള ആ ഒരു സെറ്റിംഗ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബട്ടൺ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു പാർക്കിംഗ് സ്വിച്ച് കണ്ടുകഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ കോ ഡ്രൈവറിന് വേണമെങ്കിൽ ഈസിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു സ്വിച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ഡ്രൈവർ എന്തെങ്കിലും ഉറക്കത്തിലോ അല്ലെങ്കിൽ ഡ്രൈവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോ പാസഞ്ചറിനെ നമുക്ക് ഈ ഒരു പാർക്ക് സ്വിച്ച് ഞെക്കിയിട്ട് ഈസി ആയിട്ട് വണ്ടി സ്കിഡ് ആവാണ്ട് സ്റ്റോപ്പ് ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ചായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇൻറ്റീരിയർ മൊത്തത്തിൽ ആ ഒരു ഡാർക്ക് തീമുണ്ട്, വാരി വിതിരേക്കാണ്. ഇവിടെ നമുക്ക് ആ ഒരു സെൻറ്ററിലൊക്കെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് ആ ഒരു പവർ വിൻഡോ കൺട്രോൾ ഉണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഡോർ പാനലിൽ വരുന്നത്. നമ്മുടെ മ്യൂസിക് സിസ്റ്റം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ്.
നമുക്ക് സൺറൂഫ് ഉണ്ട്, സൺറൂഫിൻ്റെ കൺട്രോൾസ് ഇവിടെ വരുന്നുണ്ട്. പനോറമിക് സൺറൂഫാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ ആ ഒരു സൺറൂഫ് ഫുള്ളി ഓപ്പൺ ആവുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീണ്ടും അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മുകളിലുള്ള ഗ്ലാസ് പോർഷനും കൂടി ഒന്ന് നമുക്ക് ഈസി ആയിട്ട് നീങ്ങി പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഗ്ലോ ബോക്സ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഗ്ലോ ബോക്സിന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ റിയർ സൈഡിലേക്ക് ഒന്ന് എൻട്രി നോക്കുകയാണ് എങ്ങനെയാണ് സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബ്ലാക്ക് തീം അടിപൊളിയായിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും ആ ഒരു അലുമിനിയം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ലെഗ് സ്പേസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സീറ്റ് ഫുള്ളി റിലാക്സ്ഡ് ആയിട്ട് പുറകിലോട്ട് വലിച്ചിട്ടും ചെറിയ രീതിയിലുള്ള ഒരു ക്ലിയറൻസ് ഉണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റുള്ള ഒരാളാണ്. ഇനി നമുക്ക് സീറ്റ് കുറച്ച് ഫ്രണ്ടിലോട്ടാണെങ്കിൽ നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് കിട്ടും. എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. നമുക്ക് സി ടൈപ്പ് ചാർജിങ് പോർട്ടൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ചെറിയ രീതിയിലുള്ള ഐറ്റംസ് ബുക്കുകളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് അടിപൊളിയാണ്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് റിയർ സൈഡും ചെയ്തിരിക്കുന്നത്. ഇനി ഏറ്റവും പുറകിൽ നിന്നുള്ള ലുക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ റിയർ ഡോർസ് ഫുള്ളി ഓപ്പൺ ആണ്. ഈ ഒരു സമയത്ത് നമ്മുടെ വണ്ടിയിലെ ആ ഒരു ബൂട്ട് സ്പേസ് നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ചെറിയ പിക്നിക്കിനൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പാസൽ ഡ്രൈവ് പൊക്കി വെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് എൻജോയ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലൊക്കെയുള്ള ഒരു രീതിയിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഹൈറ്റിൽ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനും ഈ ഒരു സംഭവം ഓപ്പൺ ചെയ്താൽ പറ്റും. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ആ ഒരു റിയർ ഡോർ ക്ലോസ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് നമുക്ക് ഇത് ക്ലോസ് ആവുന്നത് കാണാവുന്നതാണ്. വളരെ ലൈറ്റായിട്ട് വന്നിട്ട് ആ ലാസ്റ്റ് സമയത്താണ് നമുക്കൊരു ടൈറ്റ് പ്രസ് വരുന്നത്, അവിടെയാണ് നമുക്ക് ക്ലോസിങ് വരുന്നത്. സോ അങ്ങനെ നമ്മുടെ ജീപ്പിൻ്റെ കോമ്പസിൻ്റെ 4x4 വേരിയൻ്റ് ആണ് ഓടിക്കുന്നത്. അതൊരു ഡീസൽ മോഡൽ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. സോ ഇതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഹാൻഡ് റെസ്റ്റ് നല്ല അടിപൊളി ഹാൻഡ് റെസ്റ്റ് ആണ്. പിന്നെ ഒരു കമാൻഡിങ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. നമ്മുടെ കാഴ്ചകൾ അത്യാവശ്യം വൈഡറായിട്ട് കാണുന്നുണ്ട്. റൈഡിങ് കംഫർട്ട് കുഴപ്പമില്ല. സസ്പെൻഷൻ സൂപ്പറാണ്. സസ്പെൻഷൻ എന്തോ ഫ്രീക്വൻസി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡാമ്പിങ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ സസ്പെൻഷൻ അടിപൊളിയാണ്. ഇനി നമുക്കിപ്പോൾ നമ്മൾ ഓടിക്കുന്നത് നോർമൽ മോഡലാണ്, അതായത് ടു വീൽ ഡ്രൈവിലാണ്. നമുക്ക് അത് വേണമെങ്കിൽ ചെറിയ രീതിയിൽ ഓഫ് റോഡൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ 4W ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അതിട്ടുണ്ട്. അതിട്ടപ്പോൾ കുറച്ചുകൂടി വണ്ടിക്ക് ആ ഒരു റോഡുമായിട്ടുള്ളൊരു ഗ്രിപ്പ് കുറച്ചുകൂടിയും കൂടിയതായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല ചെറിയ രീതിയിലൊരു പുള്ളിയും കൂടിയിട്ടുണ്ട്. സോ കുറച്ചുകൂടി ഒരു പെർഫോമൻസ് എൻഹാൻസ് ആയി. ഇനി നമുക്ക് നല്ല രീതിയിലുള്ള ഓഫ് റോഡ് ആണെങ്കിൽ നമുക്ക് അടുത്തൊരു മോഡുണ്ട്, 4WD ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡാണ്. ആ മോഡിൽ കുറച്ചുകൂടിയും എന്താ പറയുക, വണ്ടി നമ്മുടെ കൺട്രോളിലേക്ക് വന്നു എന്ന് തോന്നി. കുറച്ചുകൂടിയും പവർ കൂടിയതായിട്ട് നമുക്ക് തോന്നും. സോ ജീപ്പിനെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. റാംഗ്ലർ ആണെങ്കിലും ജീപ്പിൻ്റെ മറ്റു വണ്ടികളാണെങ്കിലൊക്കെ തന്നെ ഓഫ് റോഡ് ക്യാപ്പബിൾ ആയിട്ടുള്ള വണ്ടികളാണ് അവർ കൂടുതൽ ഇറക്കാനായിട്ട് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കറൻ്റ്ലി നമ്മുടെ ജീപ്പിൻ്റെ ഈ ഒരു മോഡൽ, അതുപോലെ മെറിഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടും സെയിൽസ് നടക്കുന്നത്. സോ വണ്ടി പക്കയാണ്. ഈ ഒരു പ്രൈസിങ്ങിൽ നമുക്ക് ഒരു 4x4, ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു 4x4 കിട്ടുമെന്ന് പറയാം. സോ ജീപ്പ് ഓടിക്കാൻ നൈസായിട്ടുള്ള ഒരു വണ്ടിയാണ്. റൈഡിങ് കംഫർട്ടും ഒക്കെയാണ്. സ്റ്റെബിലിറ്റി ഉണ്ട് അത്യാവശ്യം. അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ വലിയ ഒരു ഓഫ് റോഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ജസ്റ്റ് ചെറിയ രീതിയിൽ ഇപ്പോൾ ഒരു ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെയൊക്കെ നമ്മൾ ഓടിക്കുമ്പോഴും നമുക്ക് ആ ഒരു വല്ലാണ്ട് സ്ലിപ്പറി ആയിട്ട് ഫീൽ ചെയ്യൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് കയറി പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ജീപ്പ് കോമ്പസ് മോഡൽ എസ് ഓട്ടോമാറ്റിക്, അതിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഓട്ടോമാറ്റിക്കിനെ പറ്റി പറയാൻ മറന്നുപോയി. അതൊരു 9-speed ടോക്ക് കൺവെർട്ടറായിട്ട് വരുന്ന ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അതുകൊണ്ട് തന്നെ AMT പോലെയുള്ള ലാഗ് എഫക്റ്റോ അല്ലെങ്കിൽ CVT പോലെയുള്ള റബ്ബർ ബാൻഡ് എഫക്റ്റോ അല്ലെങ്കിൽ DCT പോലെയുള്ള മെയിൻ്റനൻസ് ഇഷ്യൂസോ അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റി ഇഷ്യൂസ് ഒന്നും ഇല്ല. ഇത് എന്താ പറയുക, ആ ഒരു ചെറിയൊരു ലാഗ് എന്ന് പറയാൻ പറ്റില്ല. അതൊരു സ്മൂത്തായിട്ടാണ് ആ ഒരു ആക്സലറേഷൻ കയറുന്നത്. ഒരു സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഓരോ സ്പീഡിലേക്കും കയറുന്നതായിട്ടാണ് നമ്മുടെ ഈ ഒരു ടോർക്ക് കൺവെർട്ടർ, 9-speed ടോർക്ക് കൺവെർട്ടർ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ആ ഒരു ഫീൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ റൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സ്മൂത്ത് ആക്സലറേഷൻ നമുക്ക് റൈഡിങ് കംഫർട്ടിനെ തന്നെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. ജീപ്പിൻ്റെ കോമ്പസ് ഒരു കോമ്പാക്ട് SUV ആണെങ്കിലും വളരെ വലിയൊരു SUV ഓടിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുക. വളരെ റഫായിട്ടുള്ള റോഡ് കൂടെ ഓടിച്ചാൽ പോലും ഇതിൻ്റെ ആ ഒരു സസ്പെൻഷൻ കാരണം നമുക്ക് നല്ല രീതിയിലൊരു കംഫർട്ടാണ് കിട്ടുന്നത്. നമ്മുടെ സസ്പെൻഷനിലുള്ള ആ ഒരു ഫ്രീക്വൻസി കൺട്രോളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു സസ്പെൻഷൻ ഫീഡ്ബാക്കാണ് കിട്ടുന്നത്. മാത്രമല്ല 4x4 ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ റഫ് റോഡിലും വളരെ ഈസി ആയിട്ട് വണ്ടി പിക്ക് ചെയ്ത് പോകുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നതിനേക്കാൾ മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ജീപ്പിൻ്റെ കോമ്പസ് എന്ന് പറയുന്ന ഈ ഒരു വാഹനം
അതൊരുപാട് പ്രത്യേകതകളുള്ള ഒരു വാഹനമാണ്. ഇന്ത്യക്കാരനെ കോമ്പാക്ട് എസ് യു വി എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് പരിചയപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വാഹനമായിരിക്കും ജീപ്പിൻ്റെ കോമ്പസ്. എന്നാൽ പിന്നീട് മറ്റ് കാർ ബ്രാൻഡുകൾ ഇതേ സെയിം ഡിസൈനിലുള്ള ഒരുപാട് വാഹനങ്ങൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരികയും ഈ ജീപ്പിനേക്കാൾ വളരെ ചീപ്പറായിട്ടുള്ള രീതിയിൽ സെല് ചെയ്യുകയും ചെയ്തു. എന്നാൽ ജീപ്പ് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും ജീപ്പിൻ്റെ ക്വാളിറ്റി അന്നും ഇന്നും ഒരുപോലെയാണ്. കാരണം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വാഹനമാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. ഇതൊരു അമേരിക്കൻ ബ്രാൻഡാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി എല്ലാ രീതിയിലും ഈ ഒരു വാഹനത്തിലുണ്ട്. വണ്ടി കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും ഈ ഒരു വാഹനത്തിൻ്റെ 4x4 എക്സ്പീരിയൻസ് ഒക്കെ വേറെ ലെവലാണ്. സോ ഇത്തിരി എക്സ്പെൻസീവ് ആണെങ്കിലും അതിനനുസരിച്ചുള്ള പെർഫോമൻസ് ഈ ഒരു വാഹനം തരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ഭീകരമായിട്ടുള്ള ഓഫ് റോഡ് കണ്ടീഷനിൽ ഈ ഒരു വാഹനം തരുന്ന സ്റ്റെബിലിറ്റിയും ബാലൻസും വേറെ ഒരു വണ്ടികൾക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ തരാനായിട്ട് സാധിക്കില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബിൽഡ് ക്വാളിറ്റി ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ജീപ്പ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, അതായത് ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡ് സ്വന്തമാക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ജീപ്പിൻ്റെ കോമ്പസ് ഒരു മികച്ച ഓപ്ഷൻ ആയിരിക്കും. മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്യൂൽ എഫിഷ്യൻസിയും ഈ ഒരു വാഹനം 2x4 മോഡലിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ് മറ്റൊരു പ്രത്യേകത. സോ വണ്ടി എവിടെയെങ്കിലും കൊണ്ടു നിർത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ അത് വേറെ ലെവലാണ്. സോ നമ്മുടെ കുന്നംകുളത്തിനടുത്തുള്ള പാറയമ്പാടത്തെ മോട്ടോ കണക്റ്റിൻ്റെ ബ്രാൻഡിൽ നിന്ന് ഒരു റെപ്രസെൻറ്റേറ്റീവ് വന്നിട്ടുണ്ട്. റിദിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സോ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് പൊതുവെ ജീപ്പ് ബ്രാൻഡിൻ്റെ ഒരു സെയിൽസും കാര്യങ്ങളൊക്കെ? നമുക്ക് അത്യാവശ്യം നല്ല എൻക്വയറീസ് വരുന്ന ഒരു മോഡലാണ് ജീപ്പ് എന്ന് പറയുന്നത്. പണ്ട് മുതലേ ഉള്ള ഓഫ് റോഡ് വെഹിക്കിളാണ്. പിന്നെ അതുപോലെ നമുക്ക് 4x4 നമുക്ക് ഇതിൽ വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല എൻക്വയറീസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഏത് ഏരിയയിലേക്ക് ആയാലും നമ്മൾ കമ്പനി ത്രൂ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് തരാം. നമ്മൾ ഈ വെഹിക്കിൾ മാത്രമല്ല, നമ്മളെല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നതാണ്. ഏകദേശം 11 ബ്രാൻഡ്സ് ആണ് ചെയ്യുന്നത്. ജീപ്പ് ഉൾപ്പെടെ BMW ഉണ്ട്, BYD ഉണ്ട്, MG ഉണ്ട്, അതുപോലെ തന്നെ സിറ്റോയിൻ ഉണ്ട്, സ്കോഡ, ഫോക്സ്വാഗൻ തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളും ചുരുക്കി പറഞ്ഞ് അവർ ചെയ്യുന്നുണ്ട്. 11 ബ്രാൻഡുകളുടെ ഒരു മൾട്ടി ബ്രാൻഡ് ഷോറൂമാണ് കുന്നംകുളത്തിനടുത്ത് പാറമ്പടത്തുള്ള മോട്ടോ കണക്റ്റ് എന്ന് പറയുന്നത്. സോ എല്ലാ വാഹനങ്ങളും ഇവിടെ എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വാഹനത്തിനെ പറ്റിയിട്ടും ഒരു കുടക്കീൽ വെച്ചിട്ട് തന്നെ അറിയാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ ജീപ്പിനെ പറ്റിയിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ബ്രാൻഡുകളുടെ കാറുകളെ പറ്റി ആണെങ്കിലും എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും മോട്ടോ കണ്ടെനിക്ക് തരായിട്ട് തരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുകയാണ്. ജീപ്പ് കോമ്പസിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാർ വിശേഷങ്ങൾക്ക് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മാത്രമല്ല ലൈക്ക് അടിക്കാനും ഈ ഒരു വാഹനത്തിനെ പറ്റിയിട്ടുള്ള കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ജിനോസ് ടെക് വ്ളോഗ്സ്.